ഇപ്പോൾ ഈ കാണുന്നത് എംഹോക്ക് എഞ്ചിൻ വരുന്ന ഒരു സ്കോർപ്പിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത് ഈ നോർമൽ സൗണ്ട് അല്ല, ചെറിയ നോക്കിംഗ് സൗണ്ട് ഉണ്ട്. അത് തന്നെയാണ് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റും. കാരണം ഈ വണ്ടി വഴിയിൽ, അതായത് കൂളൻ്റ് ലീക്കായിട്ട് ഓവർ ഹീറ്റായിട്ട് വഴിയിൽ ഓഫായി പോയൊരു വണ്ടിയാണ്. അപ്പോൾ അതിന് ശേഷമാണ് ഈ ഒരു സൗണ്ട് കേൾക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ നോസിൽ നോക്കിയിരുന്ന സൗണ്ടൊന്നും അല്ല, എഞ്ചിൻ്റെ ഉള്ളിൽ തന്നെയാണ് സൗണ്ട് കേൾക്കുന്നത്. അപ്പോൾ എന്താണെന്ന് കണ്ടുപിടിക്കണം. അതിന് എഞ്ചിൻ താക്കണം, എഞ്ചിൻ താത്ത് നോക്കി പീസാക്കിയാലേ അറിയുള്ളൂ എന്താണ് അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന്. അപ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ നമ്മൾ ആ വണ്ടിയുടെ എഞ്ചിൻ താത്തു ഫുള്ള് പീസാക്കി കംപ്ലൈൻറ്റ് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതിപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വണ്ടി ഓവർ ഹീറ്റായ സമയത്ത് അതിൻ്റെ പിസ്റ്റൺ, അതായത് ഒന്നാമത്തെ പിസ്റ്റൺ ആ സിലിണ്ടറിനുള്ളിൽ പിടിച്ചിട്ടുണ്ടായ ആ ഒരു കംപ്ലൈൻറ്റാണ് ഈ കാണിച്ചുകൊണ്ടിരുന്നത്. കണ്ടോ, ഈ ഒരു 4 ഭാഗത്ത് കാണുന്ന സ്ക്രാച്ചസ്, ആ ഒരു പിസ്റ്റൺ ഈ സിലിണ്ടറിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ട് ഉരഞ്ഞിട്ടുണ്ടായ ആ ഒരു പാടാണ് ഈ കാണുന്നത്. ഈ ഒരു സിലിണ്ടർ മാത്രമേ ഉള്ളൂ, ബാക്കി 3 സിലിണ്ടർ വലിയ പ്രശ്നമില്ല. പക്ഷേ 3ാമത്തെ സിലിണ്ടറിലും ചെറിയൊരു സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അതിപ്പോൾ ഉണ്ടായതാണോ നേരത്തെ ഉണ്ടായതാണെന്ന് അറിയില്ല. അപ്പോൾ ഒന്നാമത്തെ പിസ്റ്റണാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത്. കാരണം ഈ വണ്ടി ഓവർ ഹീറ്റ് ആകുമ്പോൾ ഈ പിസ്റ്റൻ്റെ റിങ്സ് കംപ്ലൈൻ്റ് ആവും. ആ റിങ്സ് കംപ്ലൈൻ്റ് ആയി കഴിയുമ്പോൾ ഈ പിസ്റ്റണ് സിലിണ്ടറിൻ്റെ ഉള്ളിൽ ചെറിയൊരു പ്ലേ വരും. അപ്പോൾ ആ പ്ലേയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് അടിച്ചിട്ട് ആ ഒരയുമ്പോൾ ഉണ്ടാകുന്ന ആ സൗണ്ടാണ് ആ നോക്കിംഗ് സൗണ്ടായിട്ട് നമ്മൾ പുറത്ത് കേട്ടോണ്ടിരിക്കുന്നത്. ഈ ഒരു പിസ്റ്റണാണ് ഉരഞ്ഞത്, ഇതിൻ്റെ സൈഡാണ് ഉരഞ്ഞത്. കണ്ടോ, ഉരഞ്ഞ പാടുണ്ടോ? അപ്പോൾ ആ ഒരു പിസ്റ്റൺ മാത്രമേ പ്രശ്നമുള്ളൂ, ബാക്കി പിസ്റ്റണൊന്നും വലിയ പ്രശ്നമില്ല, സിലിണ്ടറൊന്നും. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ 4 സ്ലീവും ചെയ്ത് 4 പിസ്റ്റണും മാറി റിങ്സും മാറി ചെയ്യാൻ പാടുള്ളൂ, എങ്കിലേ അത് റെഡി ആവുള്ളൂ. ഇല്ലെങ്കിൽ വീണ്ടും കംപ്ലൈൻറ്റുകൾ കാണിക്കും. അപ്പോൾ ഡെയിലി കൂളൻ്റും കാര്യങ്ങളൊക്കെ എല്ലാവരും ചെക്ക് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ, ബൈ.